നോമ്പൊക്കെ അല്ലേ, ഒത്തന്റിക് ഹൈദരാബാദി ബിരിയാണി ആയല്ലോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകപ്പൊടി, ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, ഉപ്പ്, ചെറുതായി അരിഞ്ഞ് വറുത്ത ഉള്ളി, മല്ലിച്ചപ്പ്, പുതിന, നെയ്യ്, നല്ല കട്ട തൈര് ഒഴിച്ച് നാരങ്ങ കൂടി പൊഴിഞ്ഞ് ചിക്കൻ നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കണം. 6 മുതൽ 8 മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. ഹൈദരാബാദി ബന്ധമുള്ള എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. എണ്ണ ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത ചിക്കൻ അതിൽ വേവിച്ചെടുക്കണം. ഏലക്ക, കറുകപ്പട്ട, ഗ്രാമ്പോ, ബേ ലീഫ് ഇട്ട് വെള്ളം തിളച്ചു വരുമ്പോ എണ്ണയും നാരങ്ങ ഒഴിച്ച് അരി നന്നായി വേവിക്കണം. പകുതി വെന്ത ചിക്കന്റെ മുകളിലോട്ട് ഈ ചോറിട്ട് അതിന് മുകളില് കാരമലൈസ്ഡ് ഓണിയനും മല്ലിച്ചപ്പും പൊതിനയും പാലിട്ട് വെച്ച് കുങ്കുമപ്പൂവും ചേർക്കും. മുകളില് ചോറിട്ട് എല്ലാം ചേർത്ത് ദമ്മിട്ട് വെക്കാം. എണ്ണയിലേക്ക് ചെറിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റും വറുത്ത തേങ്ങ, എല്ലാ പൊടികളും ചേർത്ത് അരപ്പും പുളിവെള്ളം ഒഴിക്കണം. തിളച്ചെണ്ണ പൊങ്ങി വരുമ്പോ ഫ്രൈ ചെയ്ത വഴുതനങ്ങയിട്ട് താളിക്കണം. നല്ല റിച്ച് മാരിനേഷനാണ് ഹൈദരാബാദി ബിരിയാണിന്ന് നമ്മളെ ബിരിയാണിന്ന് വ്യത്യസ്തമാക്കുന്നത്. പിന്നെ തക്കാളി ഇടും, നെയ്യും ചെറിയ ജീരകവും സാഫ്രോണൊക്കെ ഇട്ട് ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി